നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക സംഘം RSS-ന്റെ ബൗദ്ധിക വിഭാഗമാണ് പ്രജ്ഞാവാഹക്. ഇന്ത്യയിൽ വിവിധ ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചും ഇന്ത്യയുടെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഭാരതത്തിൻ്റെ വിവിധ മൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം ആ സ്വത്വങ്ങളെ വീണ്ടെടുക്കുക, പുതിയ കാലഘട്ടത്തെ അതിനെ എങ്ങനെ യോജിക്കാനാകും, യോജിപ്പിക്കാനാകും, അല്ലെങ്കിൽ ഒരു പരമവൈഭവമായ ഒരു രാഷ്ട്രത്തിലേക്ക് എങ്ങനെ എത്താനാകും എന്ന തരത്തിലുള്ള ബൗദ്ധിക ചർച്ചകൾ ഇതെല്ലാം പ്രജ്ഞാവാഹകാണ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയെ എങ്ങനെ മാറ്റിയെടുക്കാനാകും, ഒരു പുതിയ ഭാരതത്തിൻ്റെ സൃഷ്ടിയിൽ എന്തൊക്കെ സംഭാവനകൾ ബൗദ്ധിക തലത്തിൽ നൽകാനാകും എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രജ്ഞാവാഹക് ദേശീയ തലത്തിൽ നടത്തുന്നത്. ഈ പ്രജ്ഞാവാഹകിൻ്റെ പ്രതിവർഷ പരിപാടിയാണ് ലോക് മന്ധൻ. 2016-ലാണ് ആദ്യമായി ലോക് മന്ധൻ എന്ന വലിയ വിചാരധാര വിചാരസത്രം എന്ന് തന്നെ പറയാവുന്ന, ദേശീയ വിചാരസത്രം എന്ന് തന്നെ പറയാവുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചത് ലോക് മന്ധൻ എന്ന പേരിൽ. 2022-ലെ ലോക് മന്ധൻ ഈ കഴിഞ്ഞ September 21 ആരംഭിച്ചു. ഇന്ന് അതിൻ്റെ സമാപന ദിവസമാണ്. ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതിയാണ് ഈ ലോക് മന്ധൻ 2022 എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അസമിൻ്റെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, പ്രജ്ഞാവാഹകിൻ്റെ ദേശീയ സംയോജക് ശ്രീ ജെ നന്ദകുമാർ തുടങ്ങിയവർ ഈ പരിപാടിയിൽ, ഈ ചടങ്ങിൽ പങ്കെടുത്തു. രാഷ്ട്രത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉന്നതരായ വ്യക്തിത്വങ്ങൾ ഈ മേള ഈ വിചാരസത്രത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഭാരതീയ സംസ്കാരവും രാഷ്ട്രത്തിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട, രാഷ്ട്രനിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ അല്ലെങ്കിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ലോക് മന്ധൻ 2022-ന്റെ പ്രാധാന്യം. 2016-ലെ ലോക് മന്ധനിൽ തന്നെ ഡീകോളനൈസ് ഇന്ത്യൻ മൈൻഡ്സ് എന്ന ഒരു ആശയമാണ് അവിടെ ചർച്ചയായത്. അതിനുശേഷം രാജ്യത്ത് നടന്ന പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തിയാൽ മനസ്സിലാകും പ്രജ്ഞാവാഹക് രാജ്യത്തിൻ്റെ പുരോഗതിയിൽ, രാജ്യത്തിൻ്റെ നവനിർമ്മാണത്തിൽ നൽകുന്ന പങ്കിനെക്കുറിച്ച്. ഇന്ന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കൊളോണിയലിസത്തിൻ്റെ അടയാളങ്ങൾ മായ്ച്ചു വരികയാണ്. ഏറ്റവും ഒടുവിലായി നമ്മുടെ രാജ്പഥ് കർത്തവ്യപഥ ആയി മാറ്റിയതടക്കമുള്ള നിരവധി പരിവർത്തനങ്ങൾ, നിരവധി റോഡുകളും നിരവധി സ്മാരകങ്ങളുമെല്ലാം കൊളോണിയൽ പേരുകളിൽ നിന്ന് മുക്തമാകുന്നു. ഉത്തർപ്രദേശ് അടക്കമുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നും കൊളോണിയൽ ഭരണകാലത്തും അതുപോലെ തന്നെ മുഗൾ ഭരണകാലത്തിൻ്റെയും ചില സാംസ്കാരിക അവശേഷിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ അവശേഷിപ്പുകൾ മാറ്റി അടിമത്വം, സത്യത്തിൽ ഒരു പുറമേ മാത്രം പോരാ, ഭൗതിക തലത്തിലുള്ള അടിമത്വത്തെ മാറ്റുക എന്നതിലുപരിയായി മനസ്സിൽ നിന്നുകൂടി സാമ്രാജ്യത്വത്തെയും അടിമത്വത്തെയും കോളനിവൽക്കരണത്തെയും എടുത്തു മാറ്റുക, പൂർണ്ണമായും ഒരു ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിലേക്ക് ഭാരതത്തെ എത്തിക്കുക എന്നുള്ള ഒരു ചുമതല കൂടി ഇത്തരം ചർച്ചകൾക്കുണ്ട്. ഡീകോളനൈസിങ് ഇന്ത്യയുടെ മനസ്സിനെ കോളനിവൽക്കരണത്തിൽ നിന്ന് മുക്തമാക്കുക എന്ന ആശയം കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ഇവിടെ ഭരണതലത്തിൽ നടപ്പായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ആത്മനിർഭർ ഭാരത് എന്ന ഒരു പദ്ധതി കൊണ്ടുവരികയും നിരവധി നിരവധി വിഷയങ്ങൾ ഈ ആത്മനിർഭർ ഭാരതിൽ ഉൾപ്പെടുന്നു. ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ, ഒരു പക്ഷേ കൊറോണ കാലഘട്ടത്തിൽ നിന്നും ആ ദിവസങ്ങളിലെ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലെ തകർച്ചയിൽ നിന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുക്തമാക്കിയതുപോലും ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിലാണ്. ഇന്ന് ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചൈന പോലും 1% താഴെ സാമ്പത്തിക GDP വളർച്ച കഴിഞ്ഞ പാദത്തിൽ നേടിയപ്പോൾ ഇന്ത്യ ഇരട്ട അക്കം കടന്നു എന്നുള്ളത് ലോകത്തെ അത്ഭുതപ്പെടുത്തിയതാണ്. അതുകൊണ്ട് സ്വന്തം കാലിൽ നിന്നുകൊണ്ട്, സ്വാശ്രയത്തിൽ നിന്നുകൊണ്ട്, സ്വന്തം സംസ്കാരത്തിൽ നിന്നുകൊണ്ട് കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. രാഷ്ട്രത്തെ ഒരു പരമവൈഭവത്തിലേക്ക് എത്തിക്കാൻ കഴിയും. ലോകവേദിയിൽ ശോഭയുള്ള ഒരു രാഷ്ട്രമായി ഭാരതത്തെ മാറ്റാൻ കഴിയുമെന്നുള്ള ചിന്ത ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജമ്മുകാശ്മീരിലെ ഇന്നത്തെ അവസ്ഥ, ജമ്മുകാശ്മീരിൽ നിന്നും ഭീകരവാദം തുടച്ചു നീക്കപ്പെട്ടിരുന്നു. വടക്കുകിഴക്കൻ ഭാഗങ്ങളിൽ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ക്രമസമാധാന നില ഇപ്പോൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ ഒരു 2014 മുന്നത്തെ അവസ്ഥയിൽ നിന്നും വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു. ലെഫ്റ്റ് എക്സ്ട്രീമിസം അഥവാ ഇടത് തീവ്രവാദം തടയുന്നതിനാവശ്യമായ നിർണായകമായ നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നു. കഴിഞ്ഞ ദിവസമാണ്
ഭാരതത്തിൻ്റെ ഇടത് തീവ്രവാദത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ ബുദ്ധ പഹാഡ് ഇന്ത്യയുടെ സുരക്ഷാ സേന പിടിച്ചടക്കിയത് വിവിധ സംസ്ഥാനങ്ങളുടെ പോലീസ് സേനകൾ പിടിച്ചടക്കിയത് എന്ന് നമുക്കറിയാം. അത് ആഭ്യന്തര സുരക്ഷയിൽ ഇന്ത്യ നേടിയ വലിയൊരു നാഴികക്കല്ലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഭാരതത്തെ ലോകത്തിൻ്റെ മുന്നിൽ വിശ്വഗുരുവായി, ഭാരതത്തിൻ്റെ പൂർവ്വകാല പ്രതാപം അയോധ്യയിലും അതുപോലെ തന്നെ കാശിയിലും നടക്കുന്ന പരിവർത്തനങ്ങൾ, ഭാരതത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പുകളെ വീണ്ടെടുക്കാനുള്ള സ്വദേശി ദർശൻ എന്ന പദ്ധതി, അത് കേരളത്തിലടക്കം നിരവധി പദ്ധതികൾ സ്വദേശി ദർശൻ പദ്ധതിയുടെ കീഴിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഭാരത സംസ്കാരത്തെ വീണ്ടെടുത്തുകൊണ്ട് ഭാരതത്തിൻ്റെ പൂർവ്വകാല പ്രതാപം വീണ്ടെടുക്കാനുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ് ലോക് മന്ഥൻ എന്ന 2022 എഡിഷനിലും. ലോക് പരമ്പര എന്നതാണ് ഈ വർഷത്തെ ലോക് മന്ഥൻ എന്ന പരിപാടിയുടെ മുഖ്യ ആശയമായിരുന്നത്. ഇന്ന് അതിൻ്റെ സമാപന സമ്മേളനമാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായും ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഈ സമ്മേളന വേദിയിലെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ വാക്കുകളും ശ്രദ്ധിക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.